കറുപ്പും വെളുപ്പുമായ 64 കള്ളികളുള്ള ചെസ് എന്ന് പറയുന്ന ആ മകത്തരമായ കളി മനുഷ്യ ജീവിതത്തിനെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 10 പാഠങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ മധുഭാസ്കരൻ. ചെറുപ്പകാലത്തിൽ ചെസ് കളിച്ച ഓർമ്മയുണ്ട്. കറുപ്പും വെളുപ്പുമായി 64 കള്ളികൾ, കയ്യിൽ 16 പീസുകൾ വെച്ചുകൊണ്ട് നമ്മുടെ എതിർ മുമ്പിലിരിക്കുന്ന ആളുമായി കളിക്കുന്ന ഒരു കളിയുണ്ടല്ലോ, വിവേകം ബുദ്ധിയുള്ളവർ കളിക്കുന്ന കളി എന്ന് ചെറുപ്പത്തിൽ കേട്ട് കളിച്ച ആ കളി ജീവിതത്തിനെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട 10 പാഠങ്ങൾ ഇന്ന് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ പാഠം, ചെസ് നമ്മളെ പഠിപ്പിക്കുന്ന ആ കറുപ്പും വെളുപ്പുമായിരിക്കുന്ന 64 കള്ളികളുടെ ചെറിയ ബോർഡ് നമ്മളെ പഠിപ്പിക്കുന്ന ഓരോ മൂവ്മെൻറ്റുകളും നമ്മളെ പഠിപ്പിക്കുന്ന 10 പാഠങ്ങൾ നമുക്ക്. ഒന്നാമത്തെ പാഠം, ചെസ്സിലെ ഓരോ മൂവ്മെൻറ്റുകളും പ്രധാനപ്പെട്ടതാണ്. ഒരു മൂവ്മെൻറ്റ് ആ ചെസ്സിലെ കളിയുടെ ഗതി തീരുമാനിക്കാൻ സാധ്യതയുള്ളതാണ്. ചെസ് പോലെ തന്നെയാണ് ജീവിതം. ജീവിതത്തിലെ ഓരോ മൂവ്മെൻറ്റുകളും ഓരോ പ്രവൃത്തികളും പ്രധാനപ്പെട്ടതാണ്. ആ പ്രവൃത്തികൾ നമ്മൾ ജീവിതത്തിലെ ഉയർത്തിക്കൊണ്ടുപോയേക്കാം, ചിലപ്പോൾ ഇല്ലാതാക്കിയേക്കാം. അതുകൊണ്ട് ഓരോ മൂവ്മെൻറ്റുകളെയും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ് ജീവിതം എന്നാണ്. എങ്ങനെയോ ജീവിച്ച് എങ്ങനെയോ പോകുന്നതല്ല ചെസ്, എങ്ങനെയോ മൂവ് ചെയ്യാം എന്നത് ചെസ് അല്ല. വളരെ പ്ലാൻഡ് മൂവ് ആയിരിക്കണം, ഓരോ മൂവ്മെൻറ്റും അർത്ഥപൂർണമായിരിക്കണം. മനുഷ്യ ജീവിതം അങ്ങനെ തന്നെയാണ്, ഓരോ ദിവസവും അർത്ഥപൂർണമായിരിക്കണം. എന്താണ്, എന്തിനാണോ താൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ആ ആർക്കറിയാം, താൻ എന്തിനാണോ ജോലി ചെയ്യുന്നത്, ആ എനിക്കറിഞ്ഞുകൂടാ എന്ന് പറയുന്നതല്ല. അർത്ഥപൂർണമായ മൂവ്മെൻറ്റുകളായിരിക്കണം ഓരോ മൂവ്മെൻറ്റും. ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ് ചെസ് പഠിപ്പിക്കുന്ന ആദ്യത്തെ പാഠം. ചെസ് പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠം, ഓരോ മൂവ്മെൻറ്റുകൾക്ക് മുമ്പും ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. ഓരോ പ്രവൃത്തികൾ, നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല പ്രവൃത്തികൾ ചെയ്തതിന് ശേഷമാണ് ആളുകൾ ചിന്തിക്കുന്നത് എന്താ ചെയ്തത്. അപ്പോൾ പ്രവൃത്തികൾക്ക് മുമ്പ് ചിന്തിക്കണം, ഈ പ്രവൃത്തിയുടെ കോൺസിക്വൻസ് എന്തായിരിക്കും, ഇത് എവിടെ നമ്മളെ എത്തിക്കും, ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്താണ് എന്ന ബോധത്തോടുകൂടി ആയിരിക്കണം പ്രവൃത്തികൾ ചെയ്യേണ്ടത് എന്നാണ്. ചെസ്സിൽ നടത്തുന്ന ഓരോ മൂവ്മെൻറ്റുകളുടെയും കോൺസിക്വൻസിനെ കുറിച്ച് ബോധമില്ലാതെ കളിക്കുമ്പോൾ സ്വാഭാവികമായി പരാജയം സംഭവിക്കുമെന്നതാണ്. അതാണ് രണ്ടാമത് നമ്മൾ പഠിച്ച ഒരു പ്രധാന പാഠം, എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിക്കണം. രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ പാഠം, ചെസ്സിനെ വെറും ഒറ്റപ്പെട്ട മൂവ്മെൻറ്റുകളായി കാണുന്നതിന് പകരം ഒരു കളിക്കാരൻ 64 കളികളും അതിലെ സാധ്യതകളുമാണ് കാണുക. ഹോൾ പിക്ചറിൽ കാണാൻ കഴിയണം. ജീവിതം അങ്ങനെയാണ്. ജീവിതത്തിനെ ഓരോ ദിവസവും തട്ടി നീക്കുക എന്നതിൻ്റെ അപ്പുറത്ത് ഒരു സമഗ്രമായ അർത്ഥത്തിൽ ജീവിതത്തിനെ കാണാൻ കഴിയുന്നവർക്ക് ജീവിതം സുന്ദരമാണ്. നോക്കൂ, നമ്മുടെ ആളുകൾ എപ്പോഴും ഇന്നത്തെ കാര്യം എങ്ങനെ നടത്താം എന്നാണ്. പലപ്പോഴും ബിസിനസ് നടത്തുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് ഇന്നത്തെ ലാഭം എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. ഒരു ലോങ് ടേമിൽ ഒരു വലിയ പിക്ചറുമായി ഇതിനെ കാണാൻ കഴിയുമ്പോൾ, ജീവിതത്തിനെ വിശാലമായ ഒരു അർത്ഥത്തിൽ കാണാൻ കഴിയാത്തവർക്ക് ചെസ് നന്നായി ജീവിതവുമായി ബന്ധപ്പെടുത്തി കളിക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് ഒരു വലിയ പിക്ചറിൽ ജീവിതത്തിനെ കാണുക. അതാണ് മൂന്നാമത് നമ്മളെ പഠിപ്പിക്കുന്ന ചെസ് പഠിപ്പിക്കുന്ന പാഠം. നാലാമത്തെ പാഠം, നോക്കൂ, നിങ്ങൾക്ക് ഒരു മൂവ്മെൻ്റ് വേണ്ട എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. എനിക്ക് ഇനി മൂവ്മെൻ്റ് വേണ്ട എന്ന് പറയാൻ കഴിയില്ല. മൂവ്മെൻറ്റുകൾ അനിവാര്യമാണ്, അത് കമ്പൽസറിയാണ്, നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നതാണ്. ആ മൂവ്മെൻറ്റുകൾ എന്തു തന്നെ ആയാലും, അത് ചിലപ്പോൾ പരാജയമോ വിജയമായാലും, നിർബന്ധിതമാണ് ജീവിതത്തിലെ ആക്ഷൻ എന്ന് പറയുന്നത്. പ്രവർത്തിക്കാതിരിക്കുക എന്നത് ചെസ്സിൽ സാധ്യമല്ല, ജീവിതത്തിലും സാധ്യമല്ല എന്നാണ്. നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ചെസ്സിൽ നിന്ന് പുറത്തുപോയി എന്നാണ്. നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് പുറത്തുപോയി എന്നാണ് അർത്ഥം. ജീവിക്കുന്നവർ മൂവ് ചെയ്തേ പറ്റൂ, പ്രവൃത്തി അനിവാര്യമാണ് എന്നതാണ്. അതാണ് നാലാമത് ചെസ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. എനിക്ക് ഈ മൂവ് വേണ്ട എന്ന് പറയാൻ കഴിയില്ല, യു ഹാവ് ടു മൂവ്. അതാണ് നാലാമത്തെ പാഠം. അഞ്ചാമത്തെ പാഠം, നമ്മുടെ ഏതെങ്കിലും പീസിനെ എതിരാളി കൊണ്ടുപോയി എന്ന ദേഷ്യത്തിൻ്റെ പുറത്ത് പിന്നീട് ആ ദേഷ്യത്തോടു കൂടി വൈരാഗ്യം ചെയ്യാനുള്ള മൂവ്മെൻറ്റുകളല്ല വേണ്ടത്. വൈകാരിക മൂവ്മെൻറ്റുകളല്ല, വിവേകപൂർവമായ. എത്ര പരാജയങ്ങൾ കിട്ടിയാലും എത്ര അടി കിട്ടിയാലും പിന്നീടുള്ള മൂവ്മെൻറ്റ് വൈകാരിക തലത്തിൽ ഒരു വൈരാഗ്യത്വ ബുദ്ധിയോടുകൂടി അല്ല മൂവ് ചെയ്യേണ്ടത്. അപ്പോഴും അപ്പോഴും വിവേകം കൈവിടാത്ത ഒരു റാഷണലായ ബുദ്ധിപൂർവമായ മൂവ്മെൻറ്റുകൾ ജീവിതത്തിൽ നടത്തണമെന്നാണ് ചെസ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. പലപ്പോഴും നമുക്ക് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെ ജീവിതത്തിൽ ആരെങ്കിലും പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ, പിന്നെ അയാളെ തോൽപ്പിക്കുക, അയാളെ എന്തെങ്കിലും ചെയ്യുക എന്ന ഉദ്ദേശത്തോട് മൂവ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഒരു നല്ല ചെസ് കളിക്കാരൻ്റെ കളിയല്ല. പകരം വളരെ വിവേകപൂർവ്വം ബുദ്ധിപൂർവ്വമാണ് മൂവ്മെൻറ്റുകൾ നടത്തണം, വൈകാരികതയെ മാറ്റി നിർത്തിക്കൊണ്ട് എന്നാണ് ചെസ് പഠിപ്പിക്കുന്ന അഞ്ചാമത്തെ പാഠം.
ചെസ് പഠിപ്പിക്കുന്ന ആറാമത്തെ പാഠം എല്ലാ കളികളിലും നിയമങ്ങളുണ്ട്. നിയമങ്ങളാണ് കളികളെ രസകരമാക്കുന്നത്. നിങ്ങൾ ഫുട്ബോൾ എടുത്തോളൂ, ക്രിക്കറ്റ് എടുത്തോളൂ, ചെസ് എടുത്തോളൂ, എല്ലാത്തിലും ചില നിർവചിക്കപ്പെട്ട നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ സ്വതന്ത്രമായ കളിയിനെ തടസ്സപ്പെടുത്തുന്നു എന്ന് പറയുന്നത് വിഡ്ഢിത്തരമാണ്. ആ നിയമങ്ങളാണ് കളികൾക്ക് രസമുണ്ടാക്കി തരുന്നത്. ജീവിതം അതുപോലെ തന്നെയാണ്. മനുഷ്യ ജീവിതത്തിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ ജീവിതം രസകരമല്ലാതായിത്തീരുമെന്നാണ്. എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, എപ്പോൾ വേണമെങ്കിലും മദ്യപിക്കാം, എങ്ങനെ വേണമെങ്കിലും തിന്ന് ജീവിക്കാം എന്ന് വിചാരിക്കുന്നത് നിയമങ്ങളില്ലാതെ കളിക്കുന്ന പോലെയാണ്. ചെസ് നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കളിക്കുന്ന കളിയാണ്. ജീവിതവും നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കൊണ്ടുപോകേണ്ടതാണ്. നിയമങ്ങളില്ലാതിരിക്കുന്ന സ്ഥലത്ത് സ്വാതന്ത്ര്യം ഉണ്ടാകുമെന്ന് പറയുന്നതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. എവിടെ നിയമങ്ങളില്ലാതാകുന്നുവോ അവിടെ സ്വാതന്ത്ര്യവും ആ ജീവിതത്തിൻ്റെ രസവും നഷ്ടപ്പെടും എന്ന തിരിച്ചറിവ് മനുഷ്യനുണ്ടാകേണ്ടിയിരിക്കും. അതാണ് ആറാമത് പാഠം. ഏഴാമത്തെ പാഠം എന്താ? ജീവിതം എന്ന് പറയുന്നത് ലിമിറ്റഡ് റിസോഴ്സുകൾ കൊണ്ടുള്ളതാണ്. ചെസ് പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഏഴാമത്തെ പാഠം അതാണ്. എന്താണ്? 16 പീസുകളേ ഉള്ളൂ. നിങ്ങളും ഞാനും കളിക്കുമ്പോൾ എനിക്ക് 16 പീസുകളേ ഉള്ളൂ, അതേ തുല്യമായ 16 പീസുകളെ നിങ്ങൾക്കുള്ളൂ. ഈ 16 പീസുകളെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയും താഴ്ചയും തീരുമാനിക്കപ്പെടുന്നത്. ചെസ് അതിലേ പഠിപ്പിക്കുന്നത്. ഞാൻ തോൽക്കുന്ന സമയത്ത് പറയുകയാണ്, എനിക്ക് ഇനി ഒരു 10 കാലാൾ കൂടി താ, ഞാനൊന്ന് ജയിച്ച് കാണിക്കാം എന്ന് ചോദ്യമില്ല. എനിക്കൊരു റാണിയെ കൂടി താ എങ്കിൽ ഞാൻ ജയിച്ച് കാണിക്കാം എന്ന് പറയാൻ പറ്റില്ല. ഈ പരിമിതമായ നിശ്ചയിക്കപ്പെട്ട വിഭവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിന് ഏറ്റവും ഫലപ്രദമായി എങ്ങനെ വിനിയോഗിക്കാൻ കഴിയുമെന്ന് തീരുമാനിക്കുന്ന സ്ഥലത്താണ് ചെസ്സും ജീവിതവും ഒന്നാകുന്നത്. ഈ 16 പീസുകളെ ഏറ്റവും ഫലപ്രദമായി, ബുദ്ധിപൂർവമായി, ഓരോ മൂമെൻറ്റുകളും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരാൾക്ക് ഈ 16 വിഭവങ്ങൾ മതി ഒരു യുദ്ധം ചെയ്യിക്കാൻ. അത് നമ്മളെ ചെസ് പഠിപ്പിക്കുന്ന ഏഴാമത്തെ പാഠം. എട്ടാമത്തെ പാഠം എന്താ? ഓരോ മൂമെൻറ്റുകളും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വരുത്തുന്ന ഓരോ ചെറിയ മാറ്റങ്ങൾ വലിയ പ്രത്യാഘാതങ്ങൾ, വലിയ ഗുണമുണ്ടാക്കും എന്നാണ്. ചെറിയൊരു കാര്യമല്ലേ ഇതാണ് ഞാൻ ചെയ്യണോ എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ട്. ചെറിയ കാര്യമല്ലേ ഇതൊക്കെ, രാവിലെ ഒന്ന് നേരത്തെ എണീക്കുന്ന പറയുമ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ്? ചെറിയ മൂവ്മെൻറ്റുകൾ വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കും. ആ ചെറിയ മൂവ്മെൻറ്റുകൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് അതിനെ കൃത്യമായി ചെയ്യാൻ കഴിയുമെങ്കിൽ ആ വലിയ ഇമ്പാക്റ്റുകൾക്ക് നിങ്ങൾക്ക് ഉടമസ്ഥനാവാൻ കഴിയുന്നതാണ്. അപ്പോൾ ആ ചെറിയ മൂവ്മെൻറ്റുകൾ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് ചെസ് നമ്മളെ പഠിപ്പിക്കുന്ന എട്ടാമത്തെ പാഠം. ഒമ്പതാമത്തെ പാഠം എന്താ? ഞാൻ കാലാളായിരിക്കുന്നു, 6 മൂവ്മെൻറ്റുകൾ മതി എനിക്ക് റാണി എന്ന ഏറ്റവും പവർഫുള്ളായ രണ്ടാമത്തെ പവർഫുള്ളായ ഒരാളായി എത്താൻ എന്നതാണ്. കൃത്യമായ മൂവ്മെൻറ്റുകൾ കൃത്യമായി നടത്താൻ കഴിയുമെങ്കിൽ 6 മൂവ്മെൻറ്റിൽ ഒരു കാലാളിന്, ഒരു പോണിന്, ഒരു ക്വീൻ ആവാൻ കഴിയും എന്ന് ലോകത്ത് നമ്മളെ പഠിപ്പിക്കുന്ന. ഏതൊരാൾക്കും ലോകത്ത് പവർഫുള്ളാവാം, കഴിയും, കൃത്യമായ മൂവ്മെൻറ്റുകൾ ചെയ്യാൻ കഴിയുമെങ്കിൽ 6 മൂവ്മെൻറ്റിൽ യു ബിക്കം എ ക്വീൻ എന്നാണ് ചെസ് പഠിപ്പിക്കുന്ന ഒമ്പതാമത്തെ പാഠം. ചെസ് പഠിപ്പിക്കുന്ന പത്താമത്തെ പാഠം 64 കള്ളികളിൽ എവിടെയെല്ലാമോ ഒരവസരം ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഈ അവസരങ്ങളെ കണ്ടുപിടിക്കാനും അവസരങ്ങൾക്കനുസരിച്ച് ജീവിതത്തിൻ്റെ പ്രവൃത്തികളെ നിയന്ത്രിക്കാനും കഴിയുമെങ്കിൽ ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് ചെസ് പഠിപ്പിക്കുന്നത്. ജീവിതം അതുതന്നെയാണ്. ജീവിതത്തിൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവസരങ്ങളാണ്. ഈ അവസരങ്ങളെ കണ്ടുപിടിക്കാനും ആരും കൊണ്ടുവന്ന് കൈ തരില്ല. ഈ അവസരങ്ങളെ കണ്ടുപിടിക്കാനും ഈ അവസരങ്ങൾക്കനുസരിച്ച് മൂവ്മെൻറ്റുകൾ നടത്താനും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ചെസ്സിൽ ജയിക്കുന്ന പോലെ ജീവിതത്തിലും ജയിക്കാം എന്നതാണ്. വെറും 64 കളികളിൽ 16 32 പ്ലേയേഴ്സിനെ വെച്ചുകൊണ്ട് കളിക്കുന്ന ഈ സുന്ദരമായ ഗെയിമിൽ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന, ചെസ് നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാഠം കൃത്യമായ പ്ലാനിങ്ങും കൃത്യമായ പ്രവൃത്തിയും വിവേകമുള്ളവർക്ക് ജീവിതം സുന്ദരമാണ്, വിജയിക്കാനുള്ളതാണ്. അങ്ങനെ വിജയിക്കാനുള്ളതാണ് നമ്മൾ കളികൾ കളിക്കുന്നത്. കളികൾ കളിക്കുമ്പോൾ കളിച്ചു മറന്നു പോകേണ്ടതല്ല, പകരം കളികൾ ജീവിതത്തിൽ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാഠങ്ങൾ ജീവിതത്തിൽ നടപ്പാക്കാൻ കഴിയുമെങ്കിൽ ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി കണ്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അടുത്ത ആഴ്ച ഒരു പുതിയ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച്.